നമസ്കാരം റാപ് ടോക്ക് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ അർജന്റീനയിൽ നിന്ന് വന്നുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ് ജോർഗെ പെരീര ഡയസ്. ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട റോളാണ് വഹിച്ചത്. പക്ഷേ അദ്ദേഹം ലോണിലാണ് ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചുകൊണ്ടിരുന്നത്. അർജന്റീനിയൻ ക്ലബ്ബായ പ്ലേറ്റൻസിൽ നിന്ന് അദ്ദേഹം ലോണിലാണ് കളിച്ചത്. സീസൺ അവസാനിച്ചതോടുകൂടി തിരികെ തന്റെ പാരന്റ് ക്ലബിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. ഇനി അദ്ദേഹത്തിന് 6 മാസക്കാലത്ത് കൂടി കോൺട്രാക്ട് ആണ് അർജന്റീനിയൻ ക്ലബ്ബായ പ്ലേറ്റൻസുമായിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിന് അവിടെ തുടരാൻ താല്പര്യമില്ല. വിദേശത്ത് തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്നൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അർജന്റീന ട്വിറ്റർ ഹാൻഡിലുകളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം, ക്ലബുമായിട്ട്, അതായത് തന്റെ പാരന്റ് ക്ലബ്ബായ പ്ലേറ്റൻസുമായിട്ട് ജോർഗെ പെരീര ഡയസ് വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു മീറ്റിംഗ് നടത്തും, അതിലാണ് തീരുമാനമെടുക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. കാര്യം എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരിക്കുകയാണ്. ആൽബരോ വാസ്കസും ജോർഗെ പെരീര ഡയസും ഒക്കെ ചേർന്നുകൊണ്ട് കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതിൽ ആൽബരോ വാസ്കസ് എഫ് സി ഗോവയിലേക്ക് പോവുകയാണ് എന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ജോർഗെ പെരീര ഡയസിന്റെ കാര്യത്തില് ഇപ്പോഴും ഹോപ്പിന് വകയുണ്ടോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിന് അർജന്റീനയിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ വിദേശ ക്ലബിലേക്ക് പോകാൻ താല്പര്യമുണ്ട് എന്ന് പറയുമ്പോൾ അത് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഉള്ള മടങ്ങി വരവാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അക്കാര്യത്തില് ഒരു വ്യക്തമായ ഉത്തരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. വീഡിയോ സാധിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്ലക്സ് വേണ്ടി വത്താം.